ഈ പാലം നേരെ നടന്ന് ഇവിടെ വന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞതാ ഞങ്ങൾ ഈ പോകുന്ന വഴി കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ വെള്ളച്ചാട്ടമുണ്ട്. അവിടെ പോയി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. കാടും പടലമാണ് മൊത്തം. പക്ഷെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഇത്തരം പൂക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിൽപ്പുണ്ട്. ഏതൊക്കെയോ കാട്ടുചെടികളാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നടന്ന് താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താറായി. ഇവിടെ നല്ല കാടാണ്. കാടിൻ്റെ നടുക്കൂടെ വെള്ളം ഒഴുകുകയാണ്. ഇതാ കണ്ടില്ലേ, മൊത്തം കാടാണ്. അവിടുന്ന് വെള്ളം ഒഴുകി ഇങ്ങനെ വരികയാണ്. ഇതുവഴി ഇങ്ങോട്ട് പോവുകയാണ്. നമുക്ക് ആ വെള്ളത്തിൻ്റെ അടുത്തോട്ട് പോവാം. നടന്നു നമ്മളിപ്പോൾ എന്താ ഇതുവഴി ഇങ്ങനെ നടന്നു വന്നേ. മൊത്തം കാടും പടലുമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോകുമ്പോൾ നല്ലൊരു ഫീലാണ്. ക്യാമറ ചെലന്തി പോലെ പിടിക്കും. ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, നല്ല കിട്ടുക്ക സ്ഥലങ്ങളാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം പ്രകൃതിയുടെ ഭംഗി. നല്ല പാറക്കല്ലിനകത്തൊക്കെ തട്ടി ഇങ്ങനെ നല്ല നൊരഞ്ഞ് പറഞ്ഞൊഴുകയാണ്. നല്ല ക്ലിയർ വെള്ളമാണ്. നടന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, നല്ല കിട്ടുക്ക വെള്ളമാണ്. എൻ്റെ വീടിന് അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പറയില്ല. എന്നാലും നല്ല കിട്ടിലെ സ്ഥലമാണ്. ഇപ്പം ഇച്ചിരി മുകളിലായിട്ട് നല്ല വെള്ളച്ചാട്ടം പോലെയുണ്ട്. അവിടെ നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് നല്ല വെള്ളമുണ്ട് ഇവിടെ. എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ദൂരെ നിന്നുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ നിരാശയാവത്തില്ല. ഈ സമയം വരാൻ പറ്റിയ സമയമാണ്. ഇവിടെ മൊത്തം ചൂരൽക്കാടാണ്. നല്ല കിടിലൻ ചൂരൽക്കാടാണ്. നല്ല ഇരുട്ടും സൂര്യപ്രകാശം ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ അരിച്ചിറങ്ങി വരികയാണ്. ചെറിയൊരു ഇരുട്ടും പച്ചപ്പും എല്ലാം ഉണ്ട്. നല്ല തണലുമുണ്ട് വെയിലായിട്ട്. വിജോ പാറയുടെ മുകളിൽ കയറാനുള്ള ശ്രമത്തിലാണ്. ഈ പാറയുടെ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം നല്ലപോലെ കാണാം. കയറി അവിടെയാണ് വെള്ളച്ചാട്ടം. ഞങ്ങളങ്ങനെ വലിഞ്ഞു പിടിച്ച് പാറയുടെ മുകളിൽ കയറി. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് വെള്ളച്ചാട്ടം. പിന്നെ പുറയിലൊക്കെ നല്ല കാടുകൾ കാണാം. നല്ല കിടിലൻ ആംബിയൻസ് ആണ്. നല്ല കാറ്റുകൊണ്ട് നിങ്ങൾക്ക് ശബ്ദം കേൾക്കണം. വെള്ളം പോകുന്ന ശബ്ദം കേട്ടോ. നല്ല രസമാണ്. നാച്ചുറൽ സൗണ്ടാണ്. വേറെ ശബ്ദങ്ങളൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ കാണാനിരുന്ന വെള്ളച്ചാട്ടം. ചെറിയ വെള്ളച്ചാട്ടമാണ്, പക്ഷേ നല്ല ഫോഴ്സുണ്ട്. മലവെള്ളം നല്ല പാഞ്ഞ് വരികയാണ്. കിടലിനായിട്ടാണ് ഒഴുകുന്നത്. ഈ ഇലകളുടെ ഇടയിലൂടെ പാറയുടെ ഇടയിലൂടെയൊക്കെയാണ് ഇങ്ങനെ ഒഴുകി നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒക്കെ ആയിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോഗ്രാഫി നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി നമുക്ക് മുമ്പോട്ട് നടക്കാം. കുറച്ചുകൂടെ കാണാനുണ്ട്. അപ്പുറത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ഇവിടെ ഇറങ്ങാൻ പാടായിരുന്നു, മൊത്തം വഴുക്കലോ പിന്നെ അടിയിൽ കുപ്പിച്ചിലൊക്കെ കിടപ്പുണ്ട സംശയമുണ്ട്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ മൊത്തം ചെളിയാണല്ലോ. നമ്മളങ്ങനെ അടുത്ത സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. വലിയ ദൂരമൊന്നുമില്ല, തൊട്ടടുത്തടുത്താണ് ഈ സ്ഥലങ്ങളൊക്കെ. ഇതിനു മുമ്പ് നമ്മൾ ഈ പാലത്തിൻ്റെ അപ്പുറമാണ് നിന്നിരുന്നത്. അവിടെ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതുവഴി കയറി ഇങ്ങനെ ഈ പാലത്തിൽ കയറി ഇതുവഴി ഇവിടെ വന്നു. അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം തന്നെയാണിത്. പക്ഷേ ഇവിടെ നിന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈ കലിങ്ക് പോലെ ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒഴുകി വരികയാണ്. എന്നാൽ പതിഞ്ഞ് ഒഴുകി വരികയാണ്. അത്യാവശ്യം വെള്ളമുണ്ട്, ഇറങ്ങാനൊക്കെ പറ്റും. വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് ക്ഷീണിച്ച് വെള്ളച്ചാട്ടത്തിനടുത്തുള്ള പാറപ്പുറത്തിരുന്ന് വിശ്രമിക്കുകയാണ് ഞാനും ബിജോയും.